നമസ്കാരം എല്ലാവർക്കും എക്സൽ കോളേജിന്റെ പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ലൈവിൽ അവസാനമായിട്ട് പറഞ്ഞു നിർത്തിയത് ഐസോസെലസ് ട്രയാംഗിൾ സമപാർശ്വ ത്രികോണം വരയ്ക്കുന്നവരെയല്ലേ അപ്പോൾ നമ്മൾ ഇന്ന് അതേലത്തെ ഒരു ക്വസ്റ്റ്യൻ കൂടി വരച്ചിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം ക്വസ്റ്റ്യൻ ഇതാണ് ഡ്രോ ട്രയാംഗിൾ എ ബി സി വിത്ത് താഴെ തന്നിട്ടുള്ള അളവിൽ ത്രികോണം എ ബി സി നിർമ്മിക്കുക എ ബി സമം 9 സെൻറ്റിമീറ്റർ എ സി സമം 6 സെൻറ്റിമീറ്റർ ബി സി സമം 5 സെൻറ്റിമീറ്റർ ആൻഡ് ആൾസോ ഡ്രോ ആൻ ഐസോസെലസ് ട്രയാംഗിൾ വിത്ത് വൺ സൈഡ് എ ബി ഇതേ പരപ്പളവുള്ള മറ്റൊരു സമപാർശ്വ ത്രികോണം ഒരു വശം എ ബി ആയിട്ട് നിർമ്മിക്കണം ഇതാണ് നമുക്ക് തന്നിരിക്കുന്ന അവർ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ അപ്പം നമുക്കിതൊന്ന് വരച്ച് നോക്കാം വളരെ സിമ്പിളാണ് വലിയ സംഭവമൊന്നുമല്ല ഇത് നിങ്ങൾ കണ്ടേല്ലേ അപ്പം നമുക്കിതൊന്ന് വരച്ച് കാണിക്കാം ആദ്യം നമുക്ക് എ ബി 9 യൂണിറ്റ് എടുത്ത് എ ബി വരയ്ക്കാം ഇവിടെ നിന്ന് അങ്ങോട്ട് സ്കെയിൽ അങ്ങോട്ട് വെച്ച് എ ബി അങ്ങോട്ട് വരയ്ക്കാം 9 സെൻറ്റിമീറ്റർ എടുത്ത് എ ബി വരച്ചു കണ്ടോ അടുത്ത് ഇനി പറഞ്ഞേക്കുവാണ് എ സി 6 യൂണിറ്റ് അപ്പോൾ കോമ്പസിനകത്ത് എത്ര യൂണിറ്റ് എടുക്കണം 6 യൂണിറ്റ് കൃത്യമായിട്ട് കോമ്പസിനകത്ത് 6 യൂണിറ്റ് നിങ്ങൾ അളന്നെടുക്കണം എന്നിട്ടാണ്ടേ എയിൽ വെച്ചുകൊണ്ട് 6 യൂണിറ്റ് അടയാളപ്പെടുത്തുക കണ്ടോ ഇനി കോമ്പസിനകത്ത് എത്ര കൂടി എടുക്കണം 5 യൂണിറ്റ് കൂടി കോമ്പസിൽ അളന്നെടുക്കണം എന്നിട്ട് ബിയിൽ വെച്ചുകൊണ്ട് ഇങ്ങോട്ട് ഒരു ആർക്ക് കൂടി വരയ്ക്കുക ഇതിനെ അങ്ങോട്ട് കൂട്ടിവെച്ചിട്ട് ട്രയാംഗിൾ ത്രികോണം വരയ്ക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ അപ്പോൾ എ സിയുടെ അളവിടെ 6 യൂണിറ്റും ബി സിയുടെ അളവിടെ 5 സെൻറ്റിമീറ്ററാണ് ഇങ്ങനെയാണ് നമുക്ക് ആ ചിത്രം അങ്ങോട്ട് എ ബി സി എന്ന് പറയുന്ന ട്രയാംഗിൾ നിങ്ങൾക്ക് കിട്ടുന്നത് കണ്ടേ ഇനി ഇതേ ഏരിയയുള്ള ഒരു ഐസോസെലസ് ട്രയാംഗിൾ സമപാർശ്വ ത്രികോണം ഒരു വശം എന്തായിട്ട് വരയ്ക്കണം എ ബി ആയിട്ട് വരയ്ക്കണം നമ്മൾ പഠിച്ചു ആരെയാണോ അവർ ബേസാക്കാൻ പറഞ്ഞത് അതിൻ്റെ ഓപ്പോസിറ്റ് വെർട്ടെക്സിൽ കൂടി പാരലൈൻ വരയ്ക്കണം ഏതിനെയാണോ ബേസ് എന്ന് പറഞ്ഞ പാദമായിട്ട് എടുക്കാൻ പറഞ്ഞാൽ അതിനെതിരെയുള്ള പോയിന്റിൽ കൂടി സമാന്തരമായി വരച്ചാൽ മതി ഇവിടെ എ ബി പറഞ്ഞതുകൊണ്ട് പാരലൈൻ ഇതിൽ കൂടി പോകണം സിയിൽ കൂടി പോകണം കണ്ടോ അപ്പോൾ എ ബിക്ക് പാരലായിട്ട് നമ്മൾ നമ്മുടെ സ്കെയിലും സെറ്റ് സ്ക്വയറും ഒക്കെ അങ്ങോട്ട് വെച്ച് ഇതിനെ മേലിലോട്ട് ഉയർത്തി സിയിൽ കൂടി നമ്മൾ പാരലൈൻ വരയ്ക്കുക ഇങ്ങനെ അങ്ങോട്ടാണ് പോകുന്നത് കണ്ടോ ഇനി നമ്മൾക്ക് വേണ്ടുന്നത് എന്ത് ത്രികോണമാണ് സമപാർശ്വ ത്രികോണമാണ് ആ സമപാർശ്വ ത്രികോണം വരയ്ക്കുന്നതിന് നമ്മൾ പിന്നെ ഇഷ്ടമുള്ളടുത്ത് കുത്തിട്ടിട്ടാണ് വരയ്ക്കുകയാണോ ചെയ്യുന്നത് ഐസോസെലസ് ട്രയാംഗിൾ വരയ്ക്കുന്നത് അങ്ങനെയാണോ അല്ല എന്ത് ചെയ്യണം എ ബി എന്ന് പറയുന്ന ആ ബേസ് ഏതാണോ ബേസായിട്ട് എടുക്കാൻ പറയുന്നത് അതിന് നമ്മളൊരു ബൈസെക്ടർ വരയ്ക്കണം ഒരു സമഭാജ്യം വരയ്ക്കണം എങ്ങനെയാണ് ബൈസെക്ടർ വരയ്ക്കുന്നത് എയിൽ കുത്തിക്കൊണ്ട് ഇതിൻ്റെ പകുതി കൂടുതൽ എടുക്കണം എന്നിട്ട് എയിൽ വെച്ചുകൊണ്ട് മുകളിലോട്ടും എയിൽ വെച്ചുകൊണ്ട് താഴോട്ടും അല്ലേ അടുത്ത ബിയിൽ വെച്ചുകൊണ്ട് മുകളിലോട്ടും ബിയിൽ വെച്ച് താഴെ എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടായിരിക്കും വരയ്ക്കുന്നത് ചിലതൊക്കെ ഇതിൽ കൂടി തന്നെ പോകും കേട്ടോ അതൊന്നും കുഴപ്പമൊന്നുമില്ല അത് അളവിൻ്റെ പ്രത്യേകത കൊണ്ടാണ് ഇങ്ങനെ അങ്ങോട്ടായിരിക്കും വരുന്നത് അപ്പോൾ ഇവിടെ പി എന്ന് പേര് പറഞ്ഞു കൊടുക്കുന്നു കണ്ടോ ഇനി എന്ത് ചെയ്യണം ഇവിടെ പിയിനെ നമ്മൾ എയുമായിട്ടും പിയിനെ നമ്മൾ ബിയുമായിട്ടും കൂട്ടിയോജിപ്പിക്കണം എന്നിട്ട് ഈ കിട്ടിയേക്കുന്ന ഈ ട്രയാംഗിളിനെ നമ്മളൊന്ന് ലൈറ്റായിട്ട് ഷെയ്ഡ് ചെയ്താൽ മതി ഇങ്ങനെയാണ് തന്നേക്കുന്ന അളവിൽ നമ്മൾ എന്ത് വരച്ചു കൊടുക്കുന്നത് സമപാർശ്വ ത്രികോണം ഐസോസെലസ് ട്രയാംഗിൾ വരച്ചു കൊടുക്കുന്നത് അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ മറ്റൊരു ക്വസ്റ്റ്യൻ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ അങ്ങോട്ട് വരയ്ക്കാനായിട്ട് പോവുകയാണ് വരയ്ക്കാം നോക്കണേ എല്ലാവരും നമ്മുടെ അടുത്ത പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ വേറൊന്നുമല്ല ഈ അളവിലുള്ളൊരു ട്രയാംഗിൾ വരയ്ക്കണം ഏതളവിലാണ് 9 സെൻറ്റിമീറ്റർ 8 സെൻറ്റിമീറ്റർ 7 സെൻറ്റിമീറ്റർ ഈ അളവുള്ള ഒരു ട്രയാംഗിൾ വരച്ച് അതേ ഏരിയയുള്ള മറ്റൊരു ട്രയാംഗിൾ ഈ അളവുള്ള ത്രികോണം വരച്ച് അതേ പരപ്പളവുള്ള മറ്റൊരു ത്രികോണം മറ്റൊരു ട്രയാംഗിൾ ആ വരയ്ക്കുന്ന ട്രയാംഗിളിൻ്റെ സൈഡ് എന്തൊക്കെ ആകണം 10ഉം 9ഉം ആകണം അപ്പം 9 സെൻറ്റിമീറ്റർ 8 സെൻറ്റിമീറ്റർ 7 സെൻറ്റിമീറ്റർ ഈ അളവുള്ളൊരു ട്രയാംഗിൾ വരച്ച് അതേ ഏരിയുള്ള അതേ പരപ്പളവുള്ള മറ്റൊരു ട്രയാംഗിൾ വരയ്ക്കണം മറ്റൊരു ത്രികോണം വരയ്ക്കണം അപ്പോൾ അതിനകത്ത് വരേണ്ടത് ആ ത്രികോണത്തിൻ്റെ സൈഡ് ആകേണ്ടത് എന്തൊക്കെയാണ് 10 9 കണ്ടോ എത്രയോ തവണ ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ് ഈ അളവുള്ള ട്രയാംഗിൾ വരച്ചിട്ട് അതേ ഏരിയുള്ള മറ്റൊരു ട്രയാംഗിൾ അതേ പരപ്പളവുള്ള മറ്റൊരു ത്രികോണം അതിൽ ഈ അളവ് വരണം കണ്ടോ ഇങ്ങനെ തരുന്ന ക്വസ്റ്റ്യനിൽ നിങ്ങൾ ഒരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം പറയുന്നത് കേൾക്കണേ നല്ലതുപോലെ ശ്രദ്ധിക്കണേ ഇതിനകത്ത് ശ്രദ്ധിക്കണം എന്നൊരു പ്രധാനപ്പെട്ട കാര്യം ഇങ്ങനെയേ തരത്തുള്ളൂ ഈ പറയുന്ന ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യനകത്ത് നമ്മൾ രണ്ടാമത് വരയ്ക്കാൻ പറയുന്ന അളവുകളിൽ രണ്ടാമത് വരയ്ക്കാൻ അതേ ഏരിയയുള്ള മറ്റൊരു ട്രയാംഗിൾ വരയ്ക്കാനായിട്ട് തരുന്ന രണ്ടാമത് തരുന്ന അളവിൽ ഒരളവ് ഏതെങ്കിലും ഒരളവ് ആദ്യത്തെ അളവിനകത്ത് ഉണ്ടായിരിക്കും രണ്ടാമത് തരുന്ന അളവിൽ ഏതെങ്കിലും ഒരളവ് എന്ത് കാണും കുഞ്ഞുങ്ങളെ ആദ്യം തന്നിരിക്കുന്ന അളവിൽ ഉറപ്പായിട്ടും ഉണ്ടാകും ഇത് ഫസ്റ്റ് മനസ്സിലാക്കിക്കോണം കണ്ടോ ഇവിടെ രണ്ടാമത് തന്നിരിക്കുന്ന അളവ് എത്രയാണ് 10 സെൻറ്റിമീറ്റർ 9 സെൻറ്റിമീറ്റർ ഓക്കെ ആണേ
അപ്പോൾ ഒമ്പതെന്ന് പറയുന്ന ഈ അളവ് ഇതിനകത്തുണ്ട്? പത്തിനകത്ത് എന്തായാലും ഇല്ലല്ലോ, ഒമ്പത് ഇതിനകത്തുണ്ടല്ലോ. ഉണ്ട്, ഉണ്ടെങ്കിൽ, അങ്ങനെയുണ്ടെങ്കിൽ ആ അളവായിരിക്കും നമ്മൾ വരയ്ക്കുന്ന ആ ഇനി വരയ്ക്കാൻ പോകുന്ന ആ ട്രയാങ്കിളിൻ്റെ ബേസ്. കണ്ടോ, അത് ബേസ് കിട്ടിയാൽ ഓപ്പോസിറ്റ് വെർട്ടെക്സിൽ കൂടിയാണ് പാരലൽ ലൈൻ. കണ്ടോ, അപ്പോൾ ഇത്ര ഞാൻ പറഞ്ഞതെന്നുള്ളത്, ഇങ്ങനെ തരുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ ആദ്യം തരുന്ന അളവിൽ ഒരളവ്, ആദ്യം തരുന്ന അളവിലെ ഏതെങ്കിലും ഒരളവ് രണ്ടാമത് വരയ്ക്കാൻ തന്നിരിക്കുന്നതിനകത്ത് ഉണ്ടോ എന്ന് ആദ്യമേ ക്ലിയർ ചെയ്യണം. ഉണ്ടോ നോക്ക്. അപ്പം നിങ്ങൾ ചോദിക്കുക അങ്ങനെ ഇല്ലാത്ത ഏതെങ്കിലും വരുന്നു, അങ്ങനെ ഇല്ലാത്ത ഈ ക്വസ്റ്റ്യൻ ചോദിക്കത്തില്ല, മനസ്സിലാക്കാവും. അങ്ങനെ ഇല്ലാത്ത ഈ ക്വസ്റ്റ്യൻ അങ്ങനെ ഏതെങ്കിലും വരയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അതിലേതെങ്കിലും ഒരളവ് ഇതിനകത്ത് ഉണ്ടാകും. കണ്ടേ, അപ്പം നമ്മൾ എന്ത് ചെയ്യണം, അതൊന്ന് മനസ്സിലാക്കി എന്ന് വെച്ചേക്കണം. കണ്ടോ, അപ്പോൾ നമുക്ക് ആദ്യം ഈ തന്നേക്കുന്ന അളവിൽ എന്ത് വരയ്ക്കാം, ട്രയാങ്കിൾ വരയ്ക്കാമല്ലോ. ഇവിടെ ഏതൊക്കെ അളവ് തന്നേക്കുന്നത്? 9, 8, 7 ഈ അളവിൽ ട്രയാങ്കിൾ വരയ്ക്കാം. അപ്പോൾ ആദ്യം ഞാൻ എന്താണ്ട് 9 യൂണിറ്റ് എടുത്തിട്ട് വര വരച്ചു, 9 സെൻറ്റിമീറ്റർ എടുത്തിട്ട് വര. കണ്ടേ, എന്നിട്ട് കോമ്പസിനകത്ത് എത്ര യൂണിറ്റ് എടുക്കുന്നു? 8 യൂണിറ്റ് എടുക്കുന്നു. ഇവിടെ നിന്ന് ഞാൻ 8 യൂണിറ്റ് മാർക്ക് ചെയ്തു. കണ്ടോ, എന്നിട്ട് ഇവിടെ നിന്ന് ഞാൻ 7 യൂണിറ്റും മാർക്ക് ചെയ്തു. ഇങ്ങനെ അങ്ങോട്ടൊരു വര വരച്ചു. അപ്പോൾ ഇത് എത്ര കുഞ്ഞുങ്ങളെ? 8 യൂണിറ്റ്, ഇത് 7 യൂണിറ്റ്. ഓക്കെ ആണോ? അപ്പോൾ എന്താ ഞാൻ പറഞ്ഞ ക്വസ്റ്റ്യൻ ഉണ്ടോ? ഇന്ന് നമ്മൾ ഇതേപോലത്തെ ഒരു ടൈപ്പേ പഠിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ട്രയാങ്കിളിൻ്റെ അവസാന ഭാഗമൊക്കെ ആയി. അപ്പം അതൊന്ന് മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതി. കണ്ടോ, അപ്പോൾ തന്നിരിക്കുന്ന അളവിൽ ആദ്യം ഞാൻ ട്രയാങ്കിൾ വരച്ചു. അപ്പോൾ ആദ്യം 9, 8, 7 എടുത്തുകൊണ്ട് വരച്ചു. അപ്പോൾ ഇനി വരയ്ക്കണം ഇതേ ഏരിയയുള്ള മറ്റൊരു ട്രയാങ്കിൾ, മറ്റൊരു ത്രികോണം വരയ്ക്കണം. അതിൻ്റെ സൈഡ്സ് എന്തൊക്കെയാകണം? 10ഉം 9ഉം ആകണം. കണ്ടോ, അപ്പം 10ഉം 9ഉം ആകണം. അപ്പോൾ അതിന് ഞാൻ പറഞ്ഞു തന്നല്ലോ നിങ്ങളോട്, എന്താ ഇതിലെ ഒരളവ് ആദ്യത്തിനകത്തുണ്ടോ നോക്ക്. ഉണ്ട്, ഇവിടെ 9, ഇതിനകത്ത് 2ലും ഉണ്ട്. ഉണ്ടെങ്കിൽ ആ തരുന്ന അളവായിരിക്കണം നമ്മളിനി വരയ്ക്കാൻ പോകുന്ന ത്രികോണത്തിൻ്റെ ബേസ്, പാദം. ഇവിടെ 9 പാദമായാൽ, അപ്പോൾ ഏതൊരു ചിത്രത്തിലും ഒരാൾ ബേസായിട്ട് എടുത്തു കഴിഞ്ഞാൽ പാരലൽ ലൈൻ, സമാന്തര രേഖ ഇതിൽ കൂടി പോകണമെന്ന് അറിയാവേ. അപ്പോൾ ഇത് ബേസ് ആണെങ്കിൽ പാരലൽ ലൈൻ ഇതിൽ കൂടി പോകണം, മേലിൽ കൂടി പോകണം. കിട്ടിയോ? അപ്പോൾ നമ്മൾ ഇതാണ്ട് ഇവിടെ കൊണ്ടുവന്ന് സ്കെയിൽ അങ്ങോട്ട്. ഇപ്പോൾ ഒരു ഒരു കാര്യമാണ് മനസ്സിലാക്കിക്കണേ. ഇപ്പം ഇവിടെ വരയ്ക്കാൻ തന്നിരിക്കുന്ന 10ഉം 8ഉം ആയിരുന്നു എന്ന് വിചാരിക്കും. 10ഉം 8ഉം ആയിരുന്നു എന്ന് നിങ്ങളൊന്ന് വിചാരിക്കുക. 10ഉം 8ഉം ആയിരുന്നെങ്കിൽ നമ്മൾ ഏതായിരിക്കും ബേസായിട്ട് എടുക്കേണ്ടതെന്നേ? ആ പറ ശരിയാ, 8 ആയിരിക്കണ്ടേ ബേസായിട്ട് എടുക്കേണ്ടതെന്നേ? ആ 8 ആയിരിക്കണം. അപ്പോൾ പാരലൈൻ ഇതിൽ കൂടി പോകണമായിരുന്നു, ഈ മേളിൽ കൂടിയാണ് പോകേണ്ടത്. ആണോ? ആണ്. അപ്പോൾ ഇവിടെ 9 പറഞ്ഞതുകൊണ്ടാണ് 9 ബേസായിട്ട് എടുത്തത്. അപ്പം നമ്മൾ ഇതാണ്ട് പാരലൈൻ ഇതിൽ സമാന്തരേഖ ഇതിൽ കൂടി പോകണം, അണ്ട് ഈ മേളിൽ കൂടി അങ്ങോട്ട് പോകണം, ഇങ്ങനെ അങ്ങോട്ട് പോകണം. മനസ്സിലായോ? ഇത്രയും ചെയ്ത് കണ്ട. അപ്പം ഈ അളവ് നോക്കിയിട്ട് ഇതിനകത്തുണ്ടോ നോക്കുക. അത് ബേസ് അതിന് ഓപ്പോസിറ്റ് വെർട്ടെക്സിൽ കൂടി എതിർവശത്ത് കൂടി നമ്മൾ സമാന്തരേഖ വരയ്ക്കണം. കണ്ടോ, ഇനി നിർമ്മിക്കേണ്ടുന്ന ട്രയാങ്കിൾ ഇതാണ്. നിർമ്മിക്കേണ്ടുന്ന ട്രയാങ്കിളിൽ ഒരളവ് കൂടി ഉണ്ടല്ലോ, എത്രയാ? 10 യൂണിറ്റ്. ആ 10 യൂണിറ്റ് നമ്മൾ കോമ്പസിൽ അളന്നെടുക്കണം. നിർമ്മിക്കേണ്ടുന്ന ട്രയാങ്കിൾ ഇതാണ്, അതിലെ ഒരളവുണ്ട്. ആ അളവ് നമ്മൾ എന്ത് ചെയ്യണം? കോമ്പസിനകത്ത് അളന്നെടുക്കണം. ഈ 10 യൂണിറ്റ് നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് കോമ്പസിൽ അളന്നെടുക്കണം. അളന്നെടുക്കാം, വന്നെടുത്തു. എടുത്തിട്ട് ഇതാണ്ടേ, ഒന്നെങ്കിൽ ഈ വെർട്ടെക്സിൽ വെക്കണം, അല്ലെങ്കിൽ ഈ വെർട്ടെക്സിൽ, അത് നിങ്ങളുടെ ഇഷ്ടമാണ്, എവിടെ വേണമെങ്കിലും വെക്കാം. ഞാൻ ഇവിടെ വെക്കും. ഇവിടെ വെച്ചുകൊണ്ട് ആ അളന്നെടുത്ത 10 യൂണിറ്റ് നമ്മൾ ഈ പോയേക്കുന്ന വരയിൽ എവിടെയെങ്കിലും ടച്ച് ചെയ്യുന്ന രീതിയിൽ ഒന്ന് മാർക്ക് ചെയ്യുക. ഇവിടെ കുത്തിക്കൊണ്ടാണ് അത് മാർക്ക് ചെയ്യുന്നത്. ഒരു കുട്ടി ഇനി ഇവിടെ കുത്തിക്കൊണ്ട് മാർക്ക് ചെയ്താലും തെറ്റൊന്നുമില്ല. അപ്പം ഞാൻ ഇവിടെ കുത്തിക്കൊണ്ടാണ് ഏതളവാ? 10 യൂണിറ്റ്. അതായത് ഇവിടം തൊട്ട് ഇവിടം വരെ ഇങ്ങനെ മാർക്ക് ചെയ്തേക്കുന്ന ഈ അളവാണ് 10 സെൻറ്റിമീറ്റർ ആണ്. ഇവിടെ നിന്ന് 10 യൂണിറ്റ് മാർക്ക് ചെയ്തു. കണ്ടോ, തീർന്നു. അവസാന ഘട്ടമായി, ലാസ്റ്റ് ആണ്ട്. ഇതിനെ ഇങ്ങോട്ട് മാർക്ക് ചെയ്തെങ്കിൽ ഈ പോയിന്റിനെ നമ്മൾ ദാണ്ട് ഇതുമായിട്ട് കൂട്ടിയോജിപ്പിക്കുക. ഇവിടെ പി എന്ന് പേര് പറഞ്ഞു കൊടുത്തിട്ട് ഈ കിട്ടിയേക്കുന്ന ആളിനെ നമ്മൾ ജസ്റ്റ് ഒന്ന് കൂതറ ഷെയ്ഡിങ് അല്ല, ഒന്ന് ലൈറ്റായിട്ട് ഇതിനെ എന്ത് ചെയ്യുക? ഒന്ന് ഷെയ്ഡ് ചെയ്യുക. ഇതാണ് കണ്ടോ ഈ മാർക്ക് ചെയ്തേക്കുന്ന ഈ ട്രയാങ്കിളാണ്. ഇതേ പരപ്പളവുള്ള, ഇതേ ഏരിയ ഉള്ള മറ്റൊരു ട്രയാങ്കിൾ, സൈഡ്സ് എത്രയൊക്കെ വന്നു? 10ഉം 9ഉം വന്നു. ക്ലിയർ ആണോ? മനസ്സിലായോ? ഇത്രയുള്ള ക്വസ്റ്റ്യൻ ഈ അളവുള്ളൊരു ട്രയാങ്കിൾ തന്നിട്ട് അതേ പരപ്പളവുള്ള, അതേ ഏരിയ ഉള്ള മറ്റൊരു ട്രയാങ്കിൾ സൈഡ്സ് എങ്ങനെ വരണം? 10ഉം 9ഉം വരണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് വരച്ചത്. കണ്ടോ, അപ്പം ഞാൻ ഒരെണ്ണം കൂടെ നിങ്ങൾക്കൊന്ന് വരച്ച് കാണിച്ചു തരാം. അപ്പം അവിടെ ഇരുന്ന് ആരോ ഒരാൾ ചോദിക്കുന്നു, സാറേ ഇവിടെ രണ്ടും ഉള്ള അളവ് ഇതിനകത്തുണ്ടെങ്കിൽ എങ്ങനെയാ വരുന്നതെന്ന്. അന്നേരം അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം കേട്ടോ. അന്നേരം അവിടെ പ്രത്യേകിച്ച് ഇന്നത് വരണമെന്ന് നിർബന്ധമൊന്നുമില്ല, രണ്ടിൽ ഏത് വേണേലും എടുക്കാം കേട്ടോ. അത് ശ്രദ്ധിച്ചാൽ മതി. ശരി, നമുക്ക് ഇതൊന്ന് വരയ്ക്കാം. അപ്പോൾ ആദ്യം ഈ പറയുകയാണ്, ഈ അളവുള്ള ട്രയാങ്കിൾ വരച്ചിട്ട് അതേ ഏരിയയുള്ള മറ്റൊരു ട്രയാങ്കിൾ സൈഡ്സ് 8ഉം 10ഉം വരത്തക്ക രീതിയിൽ നിർമ്മിക്കണം.
സിമ്പിളായിട്ട് വരയ്ക്കാമല്ലോ. നമുക്ക് ആദ്യം ഈ ട്രയാംഗിൾ വരയ്ക്കാം. അപ്പം ചില ആൾക്കാർ വിദ്വാന്മാർ എന്താണ് 8 ബേസ് വരണമെന്ന് വിചാരിച്ചുകൊണ്ട് അത് ആദ്യം എടുത്ത് വരയ്ക്കാം. അങ്ങനെ വരയ്ക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, തന്ന ഓർഡറിൽ തന്നെ നമുക്ക് വരയ്ക്കാം. അപ്പം ആദ്യം തന്നെ നമുക്കൊന്ന് ഒന്ന് മാർക്ക് ചെയ്തേക്കാം ഇതിനകത്തുള്ള ഒരളവ് ഇതിലുണ്ടോയെന്ന് നോക്കുക. ഇതിലൊരളവുണ്ടല്ലോ 8, ഇതിനകത്ത് ഒരളവ് ഉണ്ടല്ലോ ഉണ്ട്. അപ്പോൾ അതായിരിക്കണമല്ലോ വരയ്ക്കേണ്ടുന്ന ട്രയാംഗിളിൻ്റെ ബേസ്. ഈ ട്രയാംഗിളിൻ്റെ അല്ല, വരയ്ക്കേണ്ടുന്ന ട്രയാംഗിളിൻ്റെ ബേസ് അതൊന്ന് മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതി. അപ്പം നമുക്കിനി ഈ 12, 8, 7 വെച്ചുകൊണ്ട് ട്രയാംഗിൾ വരയ്ക്കാം. അപ്പോൾ എപ്പോഴും വലിയ അളവായിരിക്കണം നമ്മൾ വരയ്ക്കുന്ന ആദ്യം വരയ്ക്കുന്ന ട്രയാംഗിളിൻ്റെ ബേസ്. ഇവിടുത്തെ വലിയ അളവ് 12. അപ്പം ഞാൻ തൻ്റെ 12 യൂണിറ്റ് എടുത്തിട്ട് വര വരച്ചു. ക്ലിയർ ആണേ? എന്നിട്ട് കോമ്പസിനകത്ത് 8 യൂണിറ്റ്, ഇവിടെ നിന്ന് 8 യൂണിറ്റ് മാർക്ക് ചെയ്ത്, ഇവിടെ നിന്ന് 7 യൂണിറ്റ് മാർക്ക് ചെയ്ത്, ഇതിങ്ങനെ അങ്ങോട്ട് വരച്ച് കഴിയും. അപ്പോൾ എത്ര കിട്ടി? ഇവിടെ 8 സെൻറ്റിമീറ്റർ, ഇവിടെ 7 സെൻറ്റിമീറ്റർ. മനസ്സിലായോ? ആ അങ്ങനെയാണെങ്കിൽ ഈ ട്രയാംഗിളിൻ്റെ അതേ ഏരിയയുള്ള മറ്റൊരു ട്രയാംഗിളാണ് നമുക്ക് വരയ്ക്കേണ്ടത്. അളവുകൾ എത്രയൊക്കെ വരണം? 8ഉം 10ഉം വരണം. അപ്പം 8 ഇതിനകത്തുണ്ടല്ലോ, ഉണ്ട്. അപ്പോൾ ഈ 8 ആയിരിക്കണം ബേസ്, വരയ്ക്കേണ്ടുന്ന ട്രയാംഗിളിൻ്റെ ബേസ്. അപ്പോൾ പാരലൈൻ ഇതിൽ കൂടി പോകണം 8നെതിരെ കിടക്കുന്ന ഈ പോയിന്റിൽ കൂടി. കണ്ടോ? അപ്പോൾ 8നെതിരെ കിടക്കുന്ന ഇതിൽ കൂടി ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് സ്ക്വയർ, ഇങ്ങനെ അങ്ങോട്ട് സെറ്റ് സ്ക്വയറും സ്കെയിലും അങ്ങോട്ട് വെച്ച് ഇതിനെ ഇങ്ങോട്ട് നിരക്കി ഇവിടെ എത്തിച്ച് ഇതിൽ കൂടി പാരലൽ ലൈൻ അങ്ങ് വരയ്ക്കുക. ഞാൻ അങ്ങോട്ട് വരയ്ക്കിച്ചു, കിട്ടിയോ? ദെൻ സെക്കൻഡ് സ്റ്റെപ്പ്, നമ്മൾ കോമ്പസിനകത്ത് എത്ര യൂണിറ്റ് അളന്നെടുക്കണം? 10 യൂണിറ്റ് അളന്നെടുക്കണം. അളന്നെടുത്തിട്ട് അത് നിങ്ങളുടെ ഇഷ്ടമാണ്, ഒന്നെങ്കിൽ 8ലെ ഈ എൻഡിൽ വെക്കാം അല്ലെങ്കിൽ ഈ എൻഡിൽ വെക്കാം. ഞാൻ ദാണ്ടെ ഈ എൻഡിൽ വെച്ചു. ഇവിടെ കുത്തിക്കൊണ്ട് ആ 10 യൂണിറ്റ് ഈ വരച്ചതിനകത്ത്, എന്നാലും ഇവിടെ ഇങ്ങോട്ടൊന്നും വരത്തില്ല, ഇവിടെ നിന്ന് ഇങ്ങോട്ടായിരിക്കും ആ 10 യൂണിറ്റ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഇതിനെ ദാണ്ടി ഇങ്ങോട്ട് കൂട്ടിയോജിപ്പിക്കുക, ഇയാളെ ഇതുമായിട്ടും കൂട്ടിയോജിപ്പിക്കുക. എന്നിട്ട് ഇതിനെ നമ്മളങ്ങ് ഷെയ്ഡ് ചെയ്താൽ മതി. കണ്ടോ? ഇവിടെ വരുന്ന അളവ് 10 സെൻറ്റിമീറ്ററാണ്. ഷെയ്ഡ് ചെയ്ത് കിട്ടുന്ന ആ ട്രയാംഗിളാണ് നമുക്ക് ഇതേ ഏരിയയുള്ള മറ്റൊരു ട്രയാംഗിളും ആ സൈഡ്സ് 8ഉം 10ഉം ആയിട്ടുള്ള ട്രയാംഗിൾ. മനസ്സിലായോ? അപ്പോൾ ഈ കണക്കുകൾ രണ്ടെണ്ണമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. അപ്പോൾ ഇത് വരയ്ക്കാനുള്ള ക്വസ്റ്റ്യൻ ഞാൻ എന്താണ് തരാം. ആ ക്വസ്റ്റ്യൻ കൂടി നിങ്ങൾ എന്ത് ചെയ്യണം? വരച്ച് അതിൻ്റെ ഫോട്ടോ എടുത്ത് ഗ്രൂപ്പിലിടണം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ നിങ്ങളത് ലൈവ് വരുമ്പം ചോദിച്ചാൽ മതി. ഈ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ആരും ചോദിച്ചില്ല, സംശയങ്ങൾ ഒന്നോ രണ്ടോ പേരെ ചോദിച്ചുള്ളൂ. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വരുന്ന ദിവസം ലൈവ് വരുന്ന ദിവസം ചോദിച്ചാൽ മതി, ഞാനത് പറഞ്ഞുതരാം. ശരി, ഓക്കെ, നമുക്ക് ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. ശരി, താങ്ക് യു.